إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها نور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره طب القلوب ودوائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها
وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. تقبل الله. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമീനായ ലോകരക്ഷിതാവായ രാജാതിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു തരണേ അല്ലാ. ഞങ്ങളുടെ ഹലാലായ മുറാദുകളെല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ വിഷമങ്ങള്, പ്രയാസങ്ങള്, ബുദ്ധിമുട്ടുകളൊക്കെ നീ ദൂരീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ്സു നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങൾ തന്നു പരീക്ഷിക്കല്ല അല്ലാ. അപകടങ്ങൾ, അത്യാഹിതങ്ങൾ, ആപത്ത്, മുസീബത്തുകൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങളിൽ പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ ഒരു വിധേനയും ഞങ്ങളെ നീ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കല്ല അല്ലാ. ഈമാൻ സലാമത്തിലാക്കി തരണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നിനക്ക് ഇബാദത്ത് ചെയ്യാൻ ആവശ്യമായ ആരോഗ്യം നൽകണേ അല്ലാ. ഇബാദത്തിന് തടസ്സം നിൽക്കുന്ന ഒരു രോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നൽകല്ല അല്ലാ. മരിക്കുന്ന സമയം റബ്ബേ, നല്ല ഒരു ദിവസം, നല്ല ഒരു സമയത്ത്, നല്ല ഒരു അവസരത്തിൽ ഞങ്ങളെ മഹാന്മാരുടെ സവിധത്തിൽ വെച്ച് ഉന്നാര നബിത്തങ്ങളെ കണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് മരണപ്പെടാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഈമാൻ സലാമത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ നീ മഖബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരെ നീ വിധവകളാക്കല്ല അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ യതീമുകളാക്കല്ല തമ്പുരാനേ. ഒരു വിധേനയും ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിൽ നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല ഭവനങ്ങൾ നൽകണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങി വെച്ചവർക്ക് നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ വീടുകളിലും ഞങ്ങളുടെ വസ്തുക്കളിലുമുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, എല്ലാവിധ പൈശാചികമായ ശർറുകളും നീ തട്ടി നീക്കണേ അല്ലാ. കണ്ണേർ, സിഹ്റായിന്, ളുൽമ്, മക്ർ, ഹസദ്, എല്ലാ ശർറിൽ നിന്നും രക്ഷ നൽകണേ അല്ലാ. പ്രവാസികളായ സഹോദരന്മാരെ നീ കൈവടിയല്ല അല്ലാ. അവര് ഞങ്ങളുടെ നാടിന്റെ എല്ലാമാണ് റബ്ബേ. ഞങ്ങളുടെ നാടുകളിൽ ഒരുപാട് ദീനീ സംരംഭങ്ങൾ വരാനുള്ള കാരണക്കാരാണ് പ്രവാസികൾ. അല്ലാഹുവേ, അവരെ നീ ഒരു മേഖലയിലും പരാജയപ്പെടുത്തല്ല അല്ലാ. അവരുടെ ജോലികളിൽ സ്ഥിരത കൊടുക്കണേ അല്ലാ. അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. ഐശ്വര്യങ്ങൾ ജീവിതത്തിലുടനീളം വർദ്ധിപ്പിച്ചു നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. കടബാധ്യതയിൽ നിന്ന് മോചനം നൽകണേ അല്ലാ. കടക്കാരായി ആരെല്ലാം പ്രയാസപ്പെടുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മോചനം നൽകണേ അല്ലാ. ഞങ്ങളെ സഹായിച്ചവരുണ്ട്, സഹായിക്കുന്നവരുണ്ട് റബ്ബേ. എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വൽ ആലി അഹ്ലിൽ ബൈത്തി സല്ലിം.